ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മളിന്ന് ചൂണ്ടയായിട്ട് പോവാണ്. അപ്പൊ നമുക്ക് സ്പോട്ട് ചെന്നിട്ട് കാണാം. മച്ചാമാരെ, നമ്മുടെ ചൂണ്ടപ്പുലികൾ രാവിലെ തന്നെ വേട്ട ആരംഭിച്ചിരിക്കുകയാണ്. ഒരാളും ചെറുമീനും തന്നെയാണ് ഇന്നും നമ്മുടെ ടാർഗറ്റ്. ഇത് വിജനമായിട്ട് കിടക്കുന്ന പറമ്പിന്റെ ഒത്ത നടുക്കുള്ള തടാകം പോലുള്ള ഒരു ഭാഗമാണ്. ഈ പറമ്പിന്റെ പല ഭാഗത്തും ഇതുപോലുള്ള വെള്ളക്കെട്ടുകളുണ്ട്. ഇവിടെ സമീപത്ത് തന്നെ ആയിട്ട് വലിയൊരു ആറ് ഒഴുകുന്നുണ്ട്. ആ ആറ്റിൽ നിന്നാണ് മഴക്കാലത്ത് ഈ മീനുകളെല്ലാം ഇങ്ങോട്ട് കൂട്ടത്തോടെ എത്തിയത്. ഇവിടെ കിടന്ന് അവര് നല്ല രീതിയിൽ തന്നെ ബ്രീഡാകുകയും ചെയ്തു. ഈ ഫ്രോഗ് എറിഞ്ഞുള്ള വരാല് പിടുത്തം ചൂണ്ടക്കാർക്കെല്ലാം ഹരാണ്. അതുകൊണ്ട് തന്നെ മീനുള്ള സ്പോട്ട് തപ്പി അവരിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു പോക്കിനിടയിൽ കണ്ടെത്തിയ സ്പോട്ടാണിത്. നമ്മുടെ പഴമക്കാരായ ചൂണ്ടക്കാരെല്ലാം ഈ ചെറുമീനെയും വരാലിനെയൊക്കെ പിടിച്ചിരുന്നത് ജീവനുള്ള തവളയും ജീവനുള്ള പരലിനെയൊക്കെ ഹുക്കിൽ കോർത്തിട്ടാണ്. പക്ഷേ വളരെ കുറച്ചു മാത്രം മീനുകളെ അവർക്ക് കിട്ടിയിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ മാർക്കറ്റുകളിൽ ഈ ഫ്രോഗ് ലൂറുകളുടെ വരവോടെ ചേറാൻ വരാൽ പിടുത്തതിന്റെ കാര്യമെല്ലാം മാറി മറിഞ്ഞു. ഇപ്പൊ ഇതുമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ മീനുകളാണ് ചൂണ്ടക്കാർക്ക്. പിന്നെ ആദ്യകാലത്തൊക്കെ ഇറങ്ങിയത് പോലത്തെ സാധാ റബ്ബർ ഫ്രോഗ് മാത്രമല്ല, ഇവന്മാരെ പൊക്കാനായിട്ട് ഇപ്പൊ നമ്മുടെ മാർക്കറ്റുകളിലുള്ളത് പക്ക പ്രെഡേറ്റർ ഫിഷുകളാണ്. ഈ ചെറുമീനും വരാലും ജീവനില്ലാത്ത ഒരു ജീവിയെയും ഇവര് കഴിക്കത്തുമില്ല എന്നും പറഞ്ഞ് മറ്റു മീനുകളൊക്കെ ചെയ്യും പോലെ മീനുകളുടെ പുറകെ ഓടിയർന്ന് അടിക്കാനൊന്നും അവർക്ക് സമയമില്ല. ഇര പാസ് ചെയ്തു പോകാൻ സാധ്യതയുള്ള ഒഴുക്കുറഞ്ഞ ജലാശയത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അവരിങ്ങനെ പതുങ്ങി നിപ്പുണ്ടാവും. ഇര വരുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് തന്നെ ചാടി വീണ് അവരെ വായിലാക്കും. തന്റെ വായിലൊതുങ്ങുന്ന എല്ലാ ജീവികളെയും അവർ ആക്രമിക്കുമെങ്കിലും അവരുടെ മെനുവിലെ ടോപ്പ് ലിസ്റ്റിലുള്ള ഐറ്റം തവള തന്നെയാണ്. തവളയെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ചെറുമീനും വരാലിനും ഭ്രാന്താണ്. തവള ചലിക്കുമ്പോൾ ഉണ്ടാവുന്ന അതേ ആക്ഷൻ കിട്ടാവുന്ന രീതിയിലാണ് ഓരോ ഫ്രോഗ് ലൂറുകളും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ചില ഫ്രോഗ് ലൂറുകൾക്ക് നമ്മൾ റിട്രീവ് ചെയ്യുന്ന സമയത്ത് കൈകൊണ്ട് സ്റ്റിക്ക് അണക്കി കൊടുത്ത് ആക്ഷൻ കൊടുക്കണം. എന്നാൽ മാത്രമേ അതിന് തവളയുടെ ആക്ഷൻ കിട്ടത്തുള്ളൂ. ഇനി ജെം ഫ്രോഗിന്റെ കാര്യമാണെങ്കിൽ നമ്മൾ റിട്രീവ് ചെയ്യുന്ന സമയത്ത് കൈകൊണ്ട് പ്രത്യേകിച്ച് ആക്ഷൻ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അത് തവളയാടുമ്പോൾ തന്നെ വലിക്കുമ്പോ തന്നെ ചാടി വന്നോളും. മച്ചന്മാരെ, അങ്ങനെ നമ്മള് കാത്തിരുന്ന നിമിഷം എത്തിയിരിക്കുകയാണ്. ആദ്യത്തെ വരാൽ അങ്ങനെ നമ്മുടെ നജ്മലേട്ടന്റെ സ്വന്തം ഒറിജിനൽ തവളയാണെന്ന് കരുതി വന്ന് വെട്ടിയതാണ് ആശാൻ. എന്തായാലും പൊളിച്ചു. ഇതാണ് ഈ ഫ്രോഗ് ലൂറുകളുടെ പവർ. ഔഷധമൂലിയൊക്കെയുള്ള മീനുകളായതുകൊണ്ട് തന്നെ ഈ വരാലിന് മറ്റു മീനുകളെ അപേക്ഷിച്ച് നല്ല ഡിമാൻഡാണ്. കൂടാതെ ഇപ്പൊ കിട്ടാനുമില്ല. മുറിവ് പെട്ടെന്ന് കരിഞ്ഞിട്ടാൻ വേണ്ടിയാണ് പണ്ട് മുതൽ തന്നെ വരാല് ധാരാളമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മുറിവ് കരിയാൻ വരാല് താറാമുട്ടയും ഒരുമിച്ച് കഴിക്കുന്നത് ബെസ്റ്റ് ആണ്. ഇവനെ അടിച്ചു കയറ്റിയപ്പോൾ വെള്ളം ശരിക്കും ഇളകി മറിഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പൊ തന്നെ മീൻ ഇവിടെ നിന്ന് അടിക്കില്ല. അതുകൊണ്ട് നജുലേട്ടൻ നൈസായിട്ട് സ്പോട്ട് മാറ്റുകയാണ്. ഇത് പറമ്പിന്റെ നല്ലവണ്ണം കാട് പിടിച്ച് കിടക്കുന്ന ഒരു ഭാഗമാണ്. ഇതിന്റെ ഒത്ത നടുക്കും ഇവിടെ ഒരു കുഴിയുണ്ട്. ഇവിടെ എന്തായാലും മീനുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇവിടെ എറിയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നല്ലൊരു പട ആക്ടിവിറ്റി ഉണ്ട് വെള്ളത്തിൽ. 3 കിലോയിൽ കുറയാത്ത മുട്ടനൊരു ചെറുമീനാണ് ഏറെടുത്ത് പോയത്. ഇനി അവൻ അടിക്കാനുള്ള മൂഡിലാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി. അവൻ ഇരയെ പ്രതീക്ഷയാണ് നിൽക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിജാമിന്റെയോ നജ്മലിന്റെയോ ചൂണ്ടയിൽ അടി കിട്ടും. ഇനി അവൻ ഇരയെടുക്കാനുള്ള മൂഡിലല്ലെങ്കിലും അവൻ കയറി അടിക്കും. പക്ഷെ അതിന് കുറച്ച് സമയം എടുക്കുന്നു മാത്രം. ഈ പറമ്പിൽ നിറയെ പാമ്പുകളായതുകൊണ്ട് തന്നെ ചൂണ്ടക്കാർ അധികമൊന്നും ഇങ്ങോട്ട് വരാറില്ല. അതൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം ഫ്രോഗ് കാണാതെ നടക്കുന്ന മീനാണെങ്കിൽ നമ്മൾ എറിയുമ്പോ ഫസ്റ്റ് തന്നെ അടിയിട്ടാൻ നല്ല ചാൻസ് ആണ്. ഇപ്പൊ ഏതാണ്ട് നമ്മുടെ ആറ്റിലൊക്കെയുള്ള വാഹയുടെയും കണ്ടീഷൻ അത് തന്നെയാണ്. ചെറുപ്പത്തിലെ തൊട്ട് ഈ പെൻസിലൂർ കണ്ട് അവരിപ്പോ പെൻസിലൂറിൽ അടിക്കാറേ ഇല്ല. അത് എരയല്ല എന്നുള്ള കാര്യം മിക്ക മീനുകൾക്കും തിരിച്ചറിയാറായിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹ ഒരു വട്ടം പെൻസിലൂറിലൊക്കെ അടിച്ച് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ കയറി അടിക്കാൻ നല്ല പാടാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ചെറുമീന്റെ കാര്യവും. പക്ഷേ നമ്മുടെ നാടൻ വരാലിന് ആ നോട്ടമൊന്നുമില്ല. ഇവരില് ഏറ്റവും ഭയങ്കരൻ അവൻ തന്നെയാണ്. അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും അവൻ കയറി അടിക്കും, മിസ്സായി പോയ മീനാണെങ്കിൽ പോലും. ചേറാനും വരാലും ഒരുപോലെ തന്നെ സ്ട്രൈക്ക് ചെയ്യുന്ന സ്പിന്നറുള്ള ചെറിയ ഫ്രോഗിട്ടാണ് ഇപ്പൊ നമ്മുടെ ചൂണ്ടക്കാർ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സ്പിന്നറിലേക്ക് വെയിലടിച്ചു കഴിയുമ്പോൾ അതിനൊരു തിളക്കമുണ്ട്. ഈ തിളക്കം മീനുകളെ അതിലേക്ക് പെട്ടെന്ന് ആകർഷിക്കും. അതുകൂടാതെ നമ്മൾ റിട്രീവ് ചെയ്യുന്ന സമയത്ത് ഈ സ്പിന്നർ ഇങ്ങനെയാണെന്ന് ചലിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ചലിക്കുമ്പോൾ വെള്ളത്തിൽ അതൊരു ശബ്ദവും വൈബ്രേഷനും ഉണ്ടാക്കും. ആദ്യമൊക്കെ ഒറ്റ സ്പിന്നറിന്റെ ഫ്രോഗുകളാണ് നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോ അതിൽ റിസൾട്ട് ഉള്ള 2 സ്പിന്നറുകൾ ഒരുമിച്ച് വരുന്ന ഫ്രോഗുകൾ ഇറങ്ങുന്നുണ്ട്. പിന്നെ ഇതിൽ വരുന്ന മെറ്റീരിയലും നല്ല സോഫ്റ്റ് ആണ്. മീൻ വന്ന് കടിക്കുമ്പോ തന്നെ കറക്റ്റ് ആയിട്ട് ഹുക്ക് മീന്റെ വായിൽ കയറും. ഹുക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഷാർപ്പ് ഹുക്കുകളാണ് ഇത്തരം ഫ്രോഗുകളിലൊക്കെ വരുന്നത്. ഒന്ന് തൊട്ടാതി തുളഞ്ഞങ്ങട് കയറി ഇടനാക്ക് ലോക്കാവും. ഇത് നമ്മള് നേരത്തെ കണ്ട വിജനമായിട്ട് കിടക്കുന്ന പറമ്പൊന്നും അല്ല. അവിടെ നിന്നൊക്കെ ഒത്തിരി നമ്മൾ താഴോട്ട് പോന്നു. ഇവിടെ ഇഷ്ടം പോലെ ആൾതാമസമൊക്കെ ഉള്ള ഏരിയ ആണ്. ആളുകളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റു മീനുകളെ പോലെ നമുക്ക് ബെയ്റ്റ് ഇട്ട് ഇവന്മാരെ ചടപടയെന്ന് ഈ കരിമീനൊക്കെ പിടിക്കും പോലെ പിടിക്കാനായിട്ട് കഴിയില്ല. അതിനൊരു നേക്കുണ്ട്. ഒന്നെങ്കിൽ മണ്ണിരെ വെട്ടിന് പോലുള്ള ഐറ്റംസ് ഉപയോഗിച്ച് കഴിച്ചുകൊണ്ട് ഇടണം, അല്ലെങ്കിൽ ഇതുപോലെ ഫ്രോഗ് ലൂർ തന്നെ എറിയണം. എങ്കിൽ മാത്രമേ ഈ ബിരുദന്മാരെ ഇതിനകത്ത് പിടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇവിടെ വന്നപ്പോ
തൊട്ട് വരാല് നല്ല രീതിയിൽ തന്നെ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോ തന്നെ നജുമലേട്ടൻ ഒരിടത്തിനെ അടിച്ചു കയറ്റും എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. പിന്നെ ഒന്നും പറയണ്ട, ഇതിങ്ങ് കയറി കഴിഞ്ഞിട്ട് മീനടിയുടെ പെരുന്നാളായിരുന്നു. ഒന്നിനു പുറകെ ഒന്നായി നല്ല ആറ്റം വരാലുകള് ഇവിടുന്ന് ഇങ്ങനെ കേറിക്കൊണ്ടേയിരുന്നു. ചില ദിവസങ്ങളിൽ മാത്രമേ ചൂണ്ടയില് ഇങ്ങനെ വരാല് ചാകര കിട്ടാറുള്ളൂ. അടിക്കുന്ന സമയത്ത് തകർത്ത് എല്ലാത്തിനെയും അടിച്ചു കയറ്റുക, അതാണ് എല്ലാ ചൂണ്ടക്കാരുടെയും പരിപാടി. ഫ്രോഗ്ലൂറിൽ ഇതുപോലെ മീൻ അടിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മണ്ണിരയിലും ചെറുമീനും വരാലൊക്കെ കിട്ടും. അതുകൊണ്ട് നമ്മുടെ ചൂണ്ടക്കാർ നൈസായിട്ട് പ്ലാൻ ഒന്ന് മാറ്റിയിരിക്കുകയാണ്. ഇന്ന് മണ്ണിര ഇവിടെ ഒന്ന് പരീക്ഷിക്കാനായിട്ട് പോവുകയാണ്. വരാല്, ചെറുമീൻ, കാരി, കറുപ്പ്, തിലോപ്പിയൊക്കെ നിറയുള്ള ഒരു തോടാണിത്. കാരി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈസ് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ആ മാതിരി കാരിയാണ് ഇവിടുന്ന് ചൂണ്ടക്കാർക്ക് ചൂണ്ടയിൽ കിട്ടുന്നത്. ഈ പായലിന്റെ അടിയിലാണ് മീനുകളെല്ലാം കിടക്കുന്നത്. പായലിന്റെ ഇടയിലുള്ള ചെറിയ ഗ്യാപ്പിലൂടെ മണ്ണിര കുറച്ച് ചൂണ്ട അങ്ങ് ഇറക്കി വിട്ടാൽ മതി, അവന്മാര് പറന്നു വന്ന് വെട്ടിക്കോളും. പിന്നെ ഇവിടുന്ന് മീനുകളെ അടിച്ചു കയറ്റാനായിട്ട് ഗിരീഷേട്ടനും വിഷ്ണുവും പോൾ റോഡാണ് ഉപയോഗിക്കുന്നത്. പണ്ട് കരിമീൻ പിടിക്കാൻ വേണ്ടിയാണ് ഫസ്റ്റ് ഈ റോഡ് നമ്മുടെ നാട്ടിൽ ഇറങ്ങിയത്. ഈ റോഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മീൻ അടിച്ചു കഴിയുമ്പോൾ കിട്ടുന്ന ഫീലാണ്. അതിപ്പോ ഒരു ചെറിയ മീൻ പിടിച്ചാൽ പോലും റോഡിങ്ങനെ വളഞ്ഞങ്ങട് നിൽക്കും. 1 കിലോയ്ക്കുള്ള മീനുകളെ നമുക്ക് സുഖമായിട്ട് തന്നെ പോൾ റോഡിൽ അടിച്ചു കയറ്റാനായിട്ട് പറ്റും. പക്ഷേ അതിലും വലിപ്പം കൂടിയ മീനുകളാണെങ്കിൽ ചിലപ്പോ അവന്മാര് നമ്മുടെ പോൾ റോഡ് ഒടിച്ചു കളഞ്ഞെന്ന് വരും. അതുകൊണ്ട് ഒരുപാട് വലിയ മീനുകളുള്ള സ്പോട്ടില് പോൾ റോഡ് ഉപയോഗിച്ച് മീൻ പിടിക്കാനായിട്ട് നിൽക്കരുത്, പണി കിട്ടും. ഒരു കറുപ്പാണ് വിഷ്ണുവിന്റെ ചൂണ്ടയിലടിച്ച് കയറി വന്നത്. പക്ഷേ കരയിൽ കയറിയപ്പോ തന്നെ അവൻ ഹുക്കിൽ നിന്ന് വിട്ടുപോയി. ഈ കറുപ്പിന്റെ ദേഹത്തൊക്കെ നല്ല ഷാർപ്പ് മുള്ളുകളുണ്ട്. അതവർക്ക് ദൈവ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ഡിഫൻസ് മെക്കാനിസം ആണ്. ഈ മുള്ളിന്റെയൊക്കെ കുത്തുകൊടുത്തിട്ടാണ് ഇവരെയൊക്കെ ആരെങ്കിലും ആക്രമിക്കാനായിട്ട് വരുമ്പോൾ ഇവർ ഓടിക്കുന്നത്. അതുകൊണ്ട് ഇവരെ എപ്പോ നേരിട്ട് കൈകൊണ്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായാലും നല്ല കെയർഫുൾ ആയിരിക്കണം. ഒരു കാരണവശാലും മുള്ളു നമ്മുടെ കൈ കൊള്ളാൻ ഇടവരരുത്. വിഷ്ണുവിനെ അടിച്ചതിലും നല്ല മുഴുത്ത കറുപ്പാണ് ഗിരീഷനെ അടിച്ചു കയറിയിരിക്കുന്നത്. ഏതായാലും മണ്ണിരയിലൂടെ പണി നടക്കുന്നുള്ള കാര്യം ഉറപ്പായി. ചെറുമീനും വരാലൊക്കെ ഏറെടുത്ത് പോകുന്നുണ്ട് സമീപത്ത് തന്നെ. ഈ കുഞ്ഞ മണ്ണിരയിലൊക്കെ ചെറുമീൻ അടിക്കുമെന്ന് പലരും വിശ്വസിക്കില്ല. പക്ഷേ മണ്ണിരയുടെ പവർ സ്ഥിരമായിട്ട് കൈച്ചൂണ്ടിട്ട് മീൻ പിടിക്കുന്നവർക്കറിയാം. ഈ ചെറുമീനും വരാലൊക്കെ ചൂണ്ടയെ കുത്തുമ്പോൾ മറ്റു മീൻ കുത്തും പോലെയൊന്നും അല്ല, ഒരുതരം കൊമ്പളം ഇടും അവര് ചൂണ്ടയുടെ സമീപത്ത് വന്നിട്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോ ചെറുമീനോ വരാലോ നമ്മുടെ ചൂണ്ടയുടെ അടുത്ത് എത്തിയിട്ടുണ്ടെന്ന്. അങ്ങനെ കൊമ്പളകള് വിഷ്ണു ചൂണ്ടയിട്ടിരിക്കുന്നിടത്ത് നിന്നും വരുന്നുണ്ട്. അപ്പൊ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു ആരോ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം. പക്ഷെ ആരാന്ന് ഞങ്ങൾക്ക് ആരും പിടിയിട്ടില്ല. ചെറുമീൻ തന്നെയാണ്, പക്ഷെ ചെറിയൊരു കുട്ടിയാണെന്ന് മാത്രം. മിക്കവാറും ഈ കുഴിയില് ഇവന്റെ ഡാഡിയും മമ്മിയും ഉണ്ടാവാതിരിക്കില്ല. ഈ വാഹവരാലുകള് 1 കിലോ ആവുന്നവരെയൊക്കെ കുട്ടികളെ കൂടെ കൊണ്ടു നടക്കും. പക്ഷേ ഈ ചെറുമീനുകൾ അത്ര വലിയ കുട്ടികളെ ഒന്നും കൂടെ കൊണ്ടു നടക്കാറില്ല. ഏകദേശം ഇത്രയൊക്കെ വലുപ്പമാകുമ്പോഴാണ് ചെറുമീനുകൾ കുട്ടികളെ പിരിക്കുന്നത്. ഈ കോഴിയൊക്കെ കുഞ്ഞുങ്ങളെ പിരിക്കുമ്പോൾ തന്നെയാണ് ഇവരുടെ സെറ്റപ്പും. ഇതുപോലെ അത്യാവശ്യം വലുപ്പം വെച്ച് സ്വന്തമായിട്ട് തീറ്റയൊക്കെ തേടാറായെന്ന് മനസ്സിലായി കഴിയുമ്പോൾ പേരൻസ് മത്സ്യങ്ങള് കൊത്തിയോടിച്ചു വിടും ഇവരെ കൂട്ടത്തിൽ നിന്ന്. ചെറിയ ഹുക്കിട്ട് പിടിച്ചതുകൊണ്ട് ഇവന് വലിയ പരിക്കൊന്നും പറ്റിയിട്ടില്ല. 3-4 കിലോയൊക്കെ ആയി. തോടിനെയും പുഴയിനെയൊക്കെ വിറപ്പിക്കേണ്ടവനാണ്. അതുകൊണ്ട് വിഷ്ണുവിനെ റിലീസ് ചെയ്യുകയാണ്. വലുതായിട്ടും ഇവൻ ഈ പ്രദേശത്ത് തന്നെയാണ് കിടന്ന് കറങ്ങുന്നതെങ്കിൽ ഉറപ്പായിട്ടും അവനെ വിഷ്ണു തന്നെ പൊക്കും. മച്ചാമാരെ, നിങ്ങൾ ഈ പുഴയിൽ നിന്ന് കിട്ടുന്ന 4-5 കിലോയൊക്കെ വലുപ്പം വരുന്ന വലിയ മനഞ്ഞിലിനെയൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ മനഞ്ഞിലിനെയൊക്കെ കടത്തി വെട്ടുന്ന വായിൽ നിറയെ തേറ്റപ്പല്ലുകളുള്ള പാമ്പ് പോലെ തന്നെ ഇരിക്കുന്ന ഒരു ഐറ്റം നമ്മുടെ കായലിലുണ്ട്. അങ്ങനെ ഒരു മുറ്റു സാധനത്തിന് ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ചൂണ്ടയിൽ കിട്ടി. ആ രാക്ഷസ മീനെ പിടിക്കുന്ന വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോ മീൻപിടുത്തം ഇഷ്ടപ്പെടുന്ന ആരും നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത ദിവസം മറ്റൊരു തീ പാറും വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.